ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സാറാസ് ടിപ്സ് ആൻഡ് ടിപ്സ്. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് പിസ്സയുടെ റെസിപ്പി നോക്കിയാലോ ഇന്ന്. ഈ പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ ടോപ്പോ അല്ലെങ്കിൽ മൈക്രോവേവോ യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മൈക്രോവേവിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഞാനിവിടെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാംസ് മുതൽ 150 ഗ്രാംസ് വരെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ കുറച്ച് മസാല പൗഡേഴ്സ് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. സോയാ സോസ് 1 മുതൽ 1.5 ടീസ്പൂൺ വരെ ചിക്കൻ്റെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, പക്ഷെ അത് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ 1 മുതൽ 1.5 ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓവറായിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കണ്ട. 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ചില്ലി സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അല്ലെങ്കിൽ വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതിന് പകരം ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ ചില്ലി സോസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മാരിനേഷൻ ചെയ്തൊരു 15 to 20 മിനിറ്റ്സ് ഒന്ന് മാറ്റി വെക്കണം. അത്ര വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ഓവർ കുക്ക്ഡ് വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ക്രിസ്പി ഒന്നും ആവണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ മാരിനേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇവിടെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഞാനൊരു പാൻ എടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താൽ ടോട്ടലി നമ്മുടെ പിസ്സയുടെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളിതാ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ 2 സൈഡും ഒന്ന് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ, ക്രിസ്പി ഒന്നും ആവണ്ട. നമ്മുടെ ചിക്കനൊക്കെ ഇപ്പോൾ ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഈ സൈഡും കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും കുക്കായി വരണം. നമുക്കൊരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വേഗമായി കിട്ടും. ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. പിന്നെ ബ്രസ്റ്റ് പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ചിക്കൻ ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു കളറ് വരും കേട്ടോ, ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എടുക്കാം. മാത്രമല്ല ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുക്കായി ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ തന്നെ മാറ്റിയാൽ മതി. കുറച്ചും കൂടി കഴിയുമ്പോൾ പിന്നെ അത് ക്രിസ്പി ആവും. ക്രിസ്പി ആയി കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ പിസ്സയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ, ഒരു ടെൻഡർനെസ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഒരു സോസ് ഉണ്ടാക്കണം നമ്മുടെ പിസ്സയ്ക്ക് വേണ്ടിയിട്ട്. നോർമലി പിസ്സയ്ക്ക് സോസ് ഉണ്ടാക്കുമ്പോൾ ടൊമാറ്റോ കുക്ക് ചെയ്തിട്ട് അതിന് പ്യൂരി ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ഈസി മെത്തേഡായിട്ട് കെച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. കെച്ചപ്പാണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിരിക്കും അല്ലേ, മാത്രമല്ല കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ കെച്ചപ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. കെച്ചപ്പ് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിസ്സയുടെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഒറിഗാനോ, അതുപോലെ 1 ടീസ്പൂൺ ബേസിൽ ലീവ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലൊന്ന് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തത് ഞാനിവിടെ ഒരു നമ്മുടെ ബാർബിക്യൂ സോസ് ഇല്ലേ, ബാർബിക്യൂ സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓപ്ഷണലാണ്. അത് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ശരിക്കും ഒരു പിസ്സയുടെ ഒറിജിനൽ ഒരു ടേസ്റ്റിൻ്റെ ഒരു ടച്ച് കിട്ടും. അപ്പോൾ അത് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബേസാണ് വേണ്ടത്. ബേസിന് ഞാനിവിടെ റെഡിമെയ്ഡ് ബേസായിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ ഓൾറെഡി ഡോട്ടായിട്ട് വരുന്നതാണ്, ലുലുവിൽ അവൈലബിൾ ആണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ആയാലും പ്രോബ്ലം ഇല്ല, ഞാൻ ബ്രെഡിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊസറല്ല ചീസ് മസ്റ്റായിട്ടും വേണം പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ ചിക്കൻ റെഡിയാണ്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ ഒലീവ്സ്, ബ്ലാക്ക് ഒലീവ്സ് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്. പിന്നെ കുറച്ച് ഓണിയൻസും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സോസാണ്. അപ്പോൾ ഈ സോസ് ആദ്യം ഒന്നൊരു ലെയർ കൊടുക്കണം. നമ്മുടെ ബേസിന് ലെയറാക്കിയിട്ട് ഫസ്റ്റ് നമ്മളതാണ് അപ്ലൈ ചെയ്യുന്നത്. ഇനി അടുത്തത് അതിൻ്റെ മുകളിലായിട്ട് മൊസറല്ല ചീസ് ചെറിയൊരു ലെയർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് 2 ലെയറായിട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ചീസി ആയിട്ടൊരു ടെക്സ്ചർ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മൊസറല്ല ചീസ്. അടുത്തതായിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ പീസസാണ്. ചിക്കൻ പീസസും ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് മുകളിലേക്ക് അടുത്ത ലെയറായിട്ട് കൊടുക്കുന്നത് ഒലീവ്സാണ്. ബ്ലാക്ക് ഒലീവ്സ് തന്നെ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇനി ഒലീവ്സ് നമ്മൾ ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി അതിന് മുകളിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം, അതുപോലെ ഓണിയനുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഈക്വലായിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ടൊമാറ്റോ ചെറുതായിട്ട് നീളത്തിലൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പിസ്സ ഒന്നും കൂടി ഒരു കളർഫുള്ളാവും. പിന്നെ അവിടെ ടൊമാറ്റോസ് എടുത്തിട്ടില്ല, ക്യാപ്സിക്കം അതുപോലെ ഓണിയൻസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ലെയർ നമ്മൾ വീണ്ടും മൊസറല്ല ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഫൈനലായിട്ട് നമ്മൾ ബാർബിക്യൂ സോസ് ഇല്ലേ, അത് ജസ്റ്റ് ഒരു ചെറിയൊരു ലെയർ പോലെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമുക്കിത് മൈക്രോവേവ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ പിസ്സ കുക്ക് ചെയ്തെടുത്തത് മൈക്രോവേവ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. മൈക്രോവേവിൽ പിസ്സ മോഡ് ഉണ്ട്. അപ്പോൾ പിസ്സ മോഡിൽ ഒരു 4 മിനിറ്റ്സ് ഞാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ 4 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ എനിക്ക് റെഡി ആയിട്ട് കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗ ടോപ്പിലും വെച്ചിട്ട് നമുക്ക് പിസ്സനെ കുക്ക് ചെയ്തെടുക്കാം. സ്റ്റൗ ടോപ്പിലാവുമ്പോൾ നമ്മൾ വെക്കുന്ന പാനിൻ്റെ താഴെ വേറൊരു പാനും കൂടി വെച്ചിട്ട് ഡയറക്റ്റ് ഹീറ്റ് കിട്ടാത്ത വിധത്തിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പിസ്സ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചീസൊക്കെ നന്നായി മെൽറ്റ് ആയിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 4 മിനിറ്റ്സ് 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഇത് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി പിസ്സ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ. അപ്പോൾ മൈക്രോവേവ് ഉള്ളവർക്കും ഇനി ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡിലും വെച്ചിട്ടും ചെയ്യാം. ബ്രെഡിലാകുമ്പോഴും മൈക്രോവേവിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. താഴെ നമ്മൾ മറ്റുള്ള അടുപ്പിൽ ചെയ്യുന്ന പോലത്തെ
ഓവണിൽ ചെയ്യുന്ന ആ ഒരു തിക്നെസ്, ഒരു ക്രിസ്പിനെസ് താഴെ കിട്ടില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാനിൽ അല്ലെങ്കിൽ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു സോഫ്റ്റ് ടെക്സ്ചറാണ് കേട്ടോ നമുക്ക് കിട്ടുക. മാത്രമല്ല ഈ ബേസ് അങ്ങനെ ഒരു സോഫ്റ്റ് ടെക്സ്ചറിൽ തന്നെയാണ് വരുന്നത്, നല്ല ഹാർഡായിട്ട് വരില്ല. പിന്നെ അത്രയും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മാത്രം ഹാർഡായിട്ട് വരുള്ളൂ, നമുക്ക് അത്രയും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചീസസൊക്കെ ഭയങ്കര ഹാർഡായി പോകും. നമ്മുടെ പിസ്സ ഇതേ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പ്രിപ്പറേഷൻ ടൈം ആണെങ്കിൽ വളരെ കുറച്ചേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഹോം മെയ്ഡ് പിസ്സ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എന്തായാലും അവർക്ക് ഇഷ്ടമാവും. ഇനിയിപ്പോൾ നമുക്ക് ഷോപ്പിലൊന്നും പോയി വാങ്ങണ്ടല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസും അതുപോലെ കുറച്ച് ടൈമും വേണ്ടു, പ്രിപ്പറേഷൻ ടൈം വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. നല്ല ജ്യൂസി ചീസി പിസ്സ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതാണ്. താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.